അസ്സലാമലൈക്കും. എല്ലാവർക്കും റിൻജാസ് കിച്ചൺ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമ്മൾക്കിവിടെ ഒരുവിധം സുഖം തന്നെ. ഇന്നത്തെ എൻ്റെ വീഡിയോ ബേബിക്ക് വേണ്ടി വാങ്ങിയ കുറച്ച് സാധനങ്ങളാണ് നിങ്ങളെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടി പരിചയപ്പെടുത്തുന്നത്. ഒന്നാമതായി പരിചയപ്പെടുത്തുന്നത് ബേബിയെ കുളിപ്പിക്കുന്ന സാധനമാണ്. ഇത് എനിക്ക് വളരെ ഉപകാരമുള്ള ഒന്നാണ്. എനിക്ക് വെരിക്കോസിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് കാലിന്മേൽ കിടത്തി കുളിപ്പിക്കാൻ പ്രയാസമാണ്. ഇതിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ എണ്ണ തേക്കുന്നതും കുളിച്ചു കൊടുക്കുന്നതും. ഇതുണ്ടായാൽ നമുക്ക് എവിടെ വെച്ചും കുളിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മൾ കിച്ചണിൽ വെച്ചിട്ടാണ് കുളിപ്പിക്കുന്നത്. ബാത്റൂമിൽ തന്നെ കൊണ്ടുപോകണമെന്നൊന്നുമില്ല. പിന്നെ കുളിച്ച് കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ വെള്ളം ഇങ്ങനെ താഴേക്ക് പോകുന്നതാണ്. നല്ല വൃത്തിയിൽ കഴുകിയെടുക്കാൻ പറ്റുന്നതാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ടേബിൾ ഷീറ്റ് വിരിച്ച് തുണി വിരിച്ച് അതിൽ കിടത്തിയാണ് എണ്ണ തേപ്പിക്കുക. കുളിപ്പിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ ഇപ്പോൾ എടുത്തിട്ടില്ല, എണ്ണ തേക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല. ഇൻഷാ അല്ലാഹ് അത് പിന്നെ ഒരു ദിവസം ആ വീഡിയോ ചെയ്യാം. കുളിച്ച് കഴിഞ്ഞിട്ടുള്ള ഉറക്കമാണിത്. പിന്നെ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ചെറിയ ചെറിയ ബോക്സുകളാണ്. ഇതാണ് സാധനം. അതിൽ ബേബിയുടെ മരുന്ന്, ബേബി വൈപ്സ്, സോപ്പ്, ബേബീനെ തുടക്കുന്ന ടവല്, ബേബിയുടെ ഓയില്, പൗഡർ, നാപ്കിൻ എന്നിവയെല്ലാം ഇതിൽ ഓരോന്നിലായിട്ട് ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. കുട്ടി ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ആ കെട്ടുന്ന ചെറിയ കോട്ടൻ്റെ കുപ്പായമേ നമ്മൾ 2 മാസം വരെ ഇട്ട് കൊടുക്കുകയുള്ളൂ. ഓരോന്നും ആവശ്യത്തിന് എടുക്കുമ്പോൾ പെട്ടെന്ന് തിരയേണ്ട ആവശ്യമില്ല. പിന്നെ ബേബിയുടെ തൊട്ടിലാണ്. അതിനൊരു സോഫ്റ്റ് ഷീറ്റും ഒരു ചെറിയ തലയിണയും പിന്നെ സൈഡിൽ വെക്കാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ ഇതും വാങ്ങിയിട്ടുണ്ട്. ഇതേപോലത്തെ 2 വാങ്ങിയിരുന്നു. ഇത് വലിയൊരു ഉപകാരമാണ്. 2 സൈഡിലും വെച്ചാൽ ഇപ്പോൾ ചവിട്ടിത്തെറിപ്പിക്കാൻ ആയാലും പറ്റുകയില്ല. ഇപ്പോൾ 2 മാസം വരെയെല്ലാം വലിയൊരു ഉപകാരമാണത്. ബേബിക്ക് പാല് കൊടുക്കുകയും മുടി കളയുകയും ചെയ്യുന്ന അന്ന് തന്നെയാണ് തൊട്ടിലും കെട്ടിയത്. പിന്നെ തൊട്ടിൻ്റെ അടിയിൽ ഇതേപോലെ ഒന്നുണ്ട്. അതിൽ നമുക്ക് കുട്ടിയുടെ ടവല്, തുണികളെല്ലാം വെക്കാൻ നല്ല സൗകര്യമുള്ള തൊട്ടിൽ തന്നെയാണ്. ക്രാഡിൽ സെർമണി, പിന്നെ അങ്ങനെ വലിയ ക്രാഡിൽ സെർമണി ആയാലും വലിയ ആഘോഷമൊന്നും ആക്കിയിട്ടില്ല. പിന്നെ പൊതുവിലുള്ള പരിപാടിയെല്ലാം ഉണ്ടായിരുന്നു. അതിനായി പ്രത്യേകിച്ചൊന്നും അങ്ങനെ ഇതൊന്നും ആക്കിയിട്ടില്ല. തൊട്ടിൽ കെട്ടിയെന്നേ ഉള്ളൂ. പിന്നെ ഉപ്പാൻ്റെ ആൾ വന്നുണ്ടാകുമല്ലോ, അതൊരു സന്തോഷമല്ലേ. പിന്നെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ചെറിയ അലമാരയാണ്. ചെറിയ അലമാരയായാലും ഇതിന് വലിയൊരു പൈസയാണ്. ഇതെല്ലാം ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഈ ബോക്സും ഈ അലമാരയും ചെറിയ ചെറിയ പീസുകളായിട്ടാണ് കിട്ടുക. നമ്മളത് വീട്ടിൽ കൊണ്ടുവന്നാൽ ജോയിൻ ചെയ്യുകയാണ് വേണ്ടത്. ഇൻഷാ അല്ലാഹ് മുടി കളയുന്ന വീഡിയോ, പാൽ കൊടുക്കുന്ന വീഡിയോ എല്ലാം ഞാൻ പിന്നെ ഒരു ദിവസം ഇടാം. കാണാൻ നല്ല ബ്യൂട്ടിഫുള്ളാണ്, വളരെ യൂസ്ഫുള്ളുമാണ്. ഇനി വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഇത് വളരെയധികം യൂസ്ഫുള്ളായ ഒന്നാണ്. കുട്ടിയുടെ ബേബിയുടെ ഡ്രസ്സ്, ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഒതുക്കി വെക്കാൻ പറ്റുന്നൊരു സാധനമാണിത്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
Savannah, I'm coming home. Savannah, we'll never be alone. Savannah, the beauty of the world. Savannah, let's all take a walk. Savannah. You should grow feathers and see this too.